ഹായ് ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ അമ്പൂരിയിലുള്ള മറ്റൊരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. അധികം ആരും പോയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇരപ്പാങ്കുഴി എന്ന് പറഞ്ഞൊരു വെള്ളച്ചാട്ടത്തിലേക്ക് പോവാണ്. ആ വീഡിയോ മുഴുവനായി കാണുക. എപ്പോഴും പറയുന്ന പോലെ തുടർന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അതെ, ഈ ഇരപ്പംകുഴി വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു അടയാളം നമുക്ക് പറയാനുള്ളത് ഇതാണ് കേട്ടോ. ഈ ഒരു കുരിശുണ്ടോ, കുരിശിൻ്റെ നേരെ ഈ താഴേക്ക് പോയാലാണ് വെള്ളച്ചാട്ടം. അപ്പോൾ യാത്ര തുടങ്ങാം. നമ്മളിപ്പോൾ ഒരു ചേട്ടനെ കണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു സ്കൂട്ടറും ബൈക്കൊക്കെ പോകുമെന്ന് പറഞ്ഞു. ഞങ്ങൾ പിന്നെ 3 പേരുള്ളതുകൊണ്ട് ജസ്റ്റ് നടന്നു നോക്കാമെന്ന് വിചാരിച്ചു. കാരണം മഴ പെയ്തത് കൊണ്ടേ തിരിച്ച് കയറി വരാൻ പുറകെ ഇരിക്കുന്ന ആൾ എന്തായാലും കയറി നടക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. വണ്ടി ഒറ്റയ്ക്ക് ഓടിച്ച് കയറേണ്ടി വരും. അപ്പോൾ പിന്നെ നമുക്ക് 3 പേർ കൂടെ നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വരുന്നവർ ശ്രദ്ധിക്കുക, കാരണം ഇന്നലെയും നല്ല മഴയുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് ഒരു ഗുണമുണ്ടായി. ഇവിടെയൊക്കെ നല്ല പച്ചപ്പാണ് കേട്ടോ. മഴയൊക്കെ നനഞ്ഞ് ഗ്രീനറി കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നടന്ന് നേരെ അറ്റത്ത് പോകണമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. നമുക്ക് നടന്നു നോക്കാം. അതേ, ഈ കോൺക്രീറ്റ് ഇട്ട ഭാഗവും ഒക്കെ കടന്ന് ഇവിടം വരെ കോൺക്രീറ്റ് ഉള്ളൂ. അപ്പം താല്പര്യമുള്ളവർക്ക് ബൈക്കൊക്കെ കൊണ്ടുവരാം. തിരിച്ചൊരു കുത്തനെ കയറ്റാണെന്നേ ഉള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇവിടെ എത്തുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കാം കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. ഞങ്ങൾ പതുക്കെ നടന്നു തുടങ്ങിയാണ്. അങ്ങോട്ട് പോകണം കേട്ടോ. ഇവിടെ അടുത്ത് വീടുകളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ആകെ വന്നപ്പോൾ ഒരു ബൈക്കിലൊരു ചേട്ടൻ മുകളിലോട്ട് പോകുന്നുണ്ട്. ആ ചേട്ടനാണ് പറഞ്ഞത് താഴെയാണ് വെള്ളച്ചാട്ടം, നടന്നു പോകാം, ബൈക്ക് വേണമെങ്കിലും കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഓക്കെ, ഇതാ അവിടെയാണ് വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കുന്ന ആ ഭാഗത്താണ്. പക്ഷേ ഇവിടെ നമുക്ക് ആ ഒരു അരുവി പോലെയാണ് കാണുന്നത് കേട്ടോ. കണ്ടോ, കാട് പിടിച്ചു. കുഴപ്പമില്ല. ഇവിടെ കറക്റ്റ് ആൾക്കാർ വന്ന് വഴി പോലെ. ഇതാ അവിടെ പിള്ളേരൊക്കെ നിൽപ്പുണ്ട്. ഇവിടെയാണ്. അവിടെയാണ് ചെറിയ രീതിയിൽ വെള്ളം. അത് ആക്ച്വലി ഇന്നലെ മഴ പെയ്തുകൊണ്ടാണ് കുറച്ചുകൂടെ വെള്ളമുള്ളത്. അല്ലെങ്കിൽ ഇതിലും വെള്ളം കുറവായിരിക്കും കേട്ടോ. നല്ല തെളിഞ്ഞൊഴുകുന്നുണ്ട് അവിടെയൊക്കെ. ദേ ആ ഭാഗത്തൊക്കെ കോട ഇറങ്ങി നിൽക്കുന്നു. ഇനി മഴമേഘമാണോന്നറിയില്ല. കണ്ടോ, നല്ല തെളിഞ്ഞ വെള്ളം. നമുക്കിനി പതുക്കെ ആ വെള്ളം ചാടുന്ന സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ അതേ ഞാൻ എന്താ പതുക്കെ വെള്ളത്തിലിറങ്ങി. ഭയങ്കരമായി തണുപ്പില്ല വെള്ളത്തിൽ അല്ലേ. അപ്പോൾ പതുക്കെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. നമ്മുടെ കൂടെ വന്ന രാജേഷ് ഓൾറെഡി അങ്ങോട്ട് പോയി. വലിയ ആഴമൊന്നുമില്ല കേട്ടോ. ഇന്നലെ വലിയ മഴ പെയ്തു എങ്കിൽ പോലും വലിയ ആഴമൊന്നുമില്ല. രാജേഷ് ഒഴുകി പോയി. ഇതുവഴി കയറിയൊക്കെ പോകാൻ പറ്റും കേട്ടോ. ഇവിടെ കുറച്ച് ആഴമുണ്ട്. ആഴമെന്ന് പറഞ്ഞാൽ നമ്മുടെ മുട്ടിന് മുകളിലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതേ ഇതാണ് ഈ അമ്പൂരിയിലെ പ്രസിദ്ധമായ ഇരപ്പാങ്കുഴി വെള്ളച്ചാട്ടം. ഇത് അവിടെ അത്രയും ആഴമേ ഉള്ളൂ കേട്ടോ. അതോ രാജേഷ് അവിടെ മൂന്നാണ്ടോ. ഈ ഭാഗത്തൊക്കെ സേഫാണ് കണ്ടോ. ഇവിടെയൊക്കെ നമുക്ക് ആഴം കാണാൻ പറ്റും. ഞാൻ നടക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിച്ച് നടക്കുക. ഇതാ അവിടെ മീൻ പിടിക്കാനായിട്ട് 2 പേര് വന്നിട്ടുണ്ട്. വേറെ ആരും ഇവിടെ ഇല്ല. അപ്പം അറ്റ്മോസ്റ്റ് പ്രൈവസി കിട്ടുന്ന ഒരു വെള്ളച്ചാട്ടം കൂടിയാണിത് കേട്ടോ. മഴ കൂടുതലുള്ള സമയത്ത് ഇതുവഴിയൊക്കെ വെള്ളം പോകും. അതാണ് ഇവിടെയൊക്കെ ഈ വെള്ളം പോയിട്ടാണ് ഈ കുഴികളും ഈ പാറയൊക്കെ ഇങ്ങനെ ആയിരിക്കുന്ന വർഷങ്ങളോളം നമുക്കറിയായിരിക്കും. അപ്പോൾ മഴക്കാലത്തൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കുക. കുറച്ചൊരു റബ്ബർ കാടും ഒക്കെയാണ്. ഇതാണ് ആ ഇരപ്പാങ്കുഴി വെള്ളച്ചാട്ടം. പുള്ളി അവിടെ ആ ഹൈറ്റ് ഉള്ളവരെ മാത്രം പോകുന്നുള്ളൂ. തിരിച്ച് വരുന്നുണ്ട്. പിന്നെ ഇവിടെ നോക്കിയപ്പോൾ ആ ഒരു ഞണ്ട് വെള്ളത്തിൽ ഇല്ല, അങ്ങോട്ട് ഇറങ്ങി ആ സൈഡിൽ. അത് നമ്മളെ കണ്ടു കേട്ടോ. അതെ, ഞാൻ വെള്ളച്ചാട്ടത്തിൻ്റെ ഈ അറ്റത്തെത്തിയിരിക്കുകയാണ്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ
കിടിലൻ എക്സ്പീരിയൻസ് ആട്ടോ. നമ്മൾ ഇതിനു മുമ്പ് വാഴവന്തോളിൽ ഇതേപോലെ ഒരു കിടിലൻ എക്സ്പീരിയൻസ് ചെയ്തായിരുന്നു. പക്ഷേ ഇത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. കാരണം ഒന്നാമത്തെ കാര്യം, വേറെ ഒരു മനുഷ്യൻ ഈ ഏരിയയിലില്ല. അതിൻ്റെ അപ്പുറത്ത്, അതായത് ആ പാറയുടെ അപ്പുറത്ത് ഒരു 2 പേര്, അത് ഇവിടെ അടുത്ത ഏതെങ്കിലും വീട്ടുകാരായിരിക്കും, അല്ലാതെ വേറെ ആരും ഇവിടെ ഇല്ല. ഫാമിലിയൊക്കെ ആയിട്ട് വന്നാലും സേഫായിട്ട് കുടിക്കാൻ പറ്റും. കാരണം ഞാൻ കണ്ടില്ലേ, നടന്നിങ്ങ് വരെ വന്നു. ഇവിടെ കുഴികളൊന്നുമില്ല, പക്ഷെ പതുക്കെ വന്നാൽ മതി കേട്ടോ. ഒരു എന്തെങ്കിലും ഒരു വടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ധൈര്യം വരും കുത്തി വരാനായിട്ട്. വേറെ ആഴമൊന്നുമില്ല, അങ്ങനെ അത്രേ ഉള്ളൂ. അപ്പോൾ കുട്ടികളായിട്ട് വരാണെങ്കിൽ ശ്രദ്ധിക്കണം. അപ്പോൾ നീന്തലൊക്കെ അറിയാവുന്നവർക്ക് ഇതുപോലെ നീന്തി തുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. എന്നെപ്പോലെ നീന്തൽ അറിയാത്തവർക്കും വന്ന് എൻജോയ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ വെള്ളത്തിനടിയിൽ പല സ്ഥലങ്ങളിലും പാറക്കെട്ടുകളുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അമ്പൂരിയിലെ മറ്റൊരു കിടിലൻ അട്രാക്ഷനായ എൻ്റെ പിന്നിൽ കാണുന്ന ഇരപ്പുകുഴി വെള്ളച്ചാട്ടത്തിൻ്റെ, ഇരപ്പാംകുഴി വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ ഇവിടെ തീരുകയാണ്. ഇതുപോലുള്ള വ്യത്യസ്തമായ ധാരാളം യാത്രകൾ, അമ്പൂരിലെ തന്നെ വിശേഷങ്ങൾ ഇനിയും വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.